ഇന്നൊരു 4 മണി പലഹാരമായിട്ടാണ് വന്നിരിക്കുന്നത്. ഉഴുന്നുവട. ഉഴുന്നുവടക്ക് വേണ്ടത് ഉഴുന്നാണ്. അപ്പൊ ഇതൊരു 200 ഗ്രാം ഉഴുന്നുണ്ട്. ഒരു 4 മണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തതാണ്. രസതേ ഈ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് ഇതൊരു 200 ഗ്രാം ഉണ്ട്. അപ്പൊ ഇത് നമുക്കൊന്ന് കഴുകി വാരി ഒരു അരിപ്പയിലേക്ക് വെക്കാം. അപ്പൊ ഉഴുന്ന് നമ്മൾ കഴുകി വാരി ഒരു അരിപ്പയിൽ വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്നതിന് കുറച്ച് വെള്ളം ചേർക്കാം. ഞാൻ വിചാരിച്ച ഇത്രയും കാലം വിചാരിച്ചിരുന്നത് ഉഴുന്ന് അരയ്ക്കുന്നതിന് വെള്ളം വേണ്ട എന്നുള്ളതായിരുന്നു. പക്ഷെ കുറച്ച് നമുക്ക് വെള്ളം ചേർത്തൊന്ന് അരച്ചെടുക്കാം. ദേ ഒരു 1/2 കപ്പ് വെള്ളം ഒഴിച്ച് അരച്ചെടുത്തതാണ്. അപ്പൊ അതിന്റെ ഒരു കണക്കായിട്ടുള്ള അരവായിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഉഴുന്നരച്ച് നമ്മൾ കുറച്ച് വെള്ളം ചേർത്താണ് അരച്ചത്. എന്റെ കണ്ടില്ലേ, നമ്മള് അരച്ചു കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറിന് മുമ്പ് ഇത് എടുക്കണം. ഇത് കുറച്ചു നേരം എന്ത് ചെയ്യാം, ഒരു തവിയോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു സ്പൂണോ എന്തെങ്കിലും വെച്ചൊന്ന് കുറച്ചു നേരം ഒന്ന് ഇളക്കി എടുക്കണം. ഒന്ന് ഇളക്കി. അപ്പൊ ഇതിനി ഇതിന്റെ കൂടെ ചേർക്കേണ്ട ബാക്കിയുള്ള എന്തൊക്കെയാണെന്ന് നോക്കാം. 2 മീഡിയം സൈസ് സവോള ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ 1 കഷ്ണം ഇഞ്ചി അതും ചെറുതായിട്ട് അരിഞ്ഞത്, പച്ചമുളക് 3 പച്ചമുളക് എടുത്തിട്ടുണ്ട് വട്ടത്തിൽ അരിഞ്ഞത്. അതിന്റെ കൂടെ കുറച്ച് കുരുമുളക്, അത് കൃഷി ചെയ്തത് നല്ലതുപോലെ പൊടിയണ്ട, കൃഷി ചെയ്തത് കുറച്ച് കുരുമുളക്, കറിവേപ്പില അത് ചെറുതായിട്ട് അരിഞ്ഞത്, ഉപ്പ് ആവശ്യത്തിന്, ഇത് കായം ഒരു ചെറിയ ഒരു നുള്ള് കായപ്പൊടിയും കൂടെ ഇടാം. അടുത്തത് കുറച്ച് അരിപ്പൊടിയാണ്. ഈ വട നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയാണ് കുറച്ച് അരിപ്പൊടിയും കൂടെ നമുക്ക് ചേർക്കാം. അപ്പം ഇതെല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. അപ്പൊ ഈ ഉഴുന്നരച്ച മാവിലേക്ക് നമുക്ക് സവോള ഇട്ട് കൊടുക്കാം. ഞാൻ 2 മീഡിയം സൈസ് എടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. കുറച്ചിട്ട് കൊടുത്ത് വേണമെങ്കിൽ കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞത് അതും കുറച്ചിട്ട് കൊടുക്കാം. മുളക് പച്ചമുളക് അതും കുറച്ചിട്ട് കൊടുത്ത് ക്രഷ് ചെയ്ത കുറച്ച് കുരുമുളക് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞത് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉപ്പ് നോക്കിയിട്ട് പിന്നെ ഇടാം. വടയ്ക്ക് ഉപ്പ് കൂടിക്കഴിഞ്ഞാൽ കൊള്ളത്തില്ല. കുറച്ച് കായപ്പൊടി, ഒരു കുറച്ച് കായപ്പൊടി മതി. കായപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ഇപ്പം ഇളക്കിയിട്ടുണ്ട്, ഇത് ചെറിയ ലൂസായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി, കൂടുതലൊന്നും വേണ്ട, നമുക്ക് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കുക. ഉഴുന്നുവട ഉണ്ടാക്കുമ്പോൾ നമ്മൾ നേരത്തെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ ഇട്ടതാണ്. ഇത് കുറച്ചും കൂടി ഇടുന്നുണ്ട്. അപ്പൊ ഇച്ചിരി എരിവും ഇഞ്ചിയുടെ ആ ടേസ്റ്റും എല്ലാം കൂടി ഇച്ചിരി മുന്നിട്ട് നിൽക്കണം. എങ്കിലേ ഉഴുന്നുവടയ്ക്ക് ഒരു ടേസ്റ്റ് കാണത്തുള്ളു. അപ്പൊ കുറച്ചും കൂടെ നമ്മൾ ഇട്ട് കൊടുത്ത് ഇനി ഞങ്ങൾ ഇളക്കിയെടുക്കുക. ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, സ്റ്റവും കത്തിച്ചിട്ടുണ്ട്. ഉരുളി ഇപ്പൊ ചൂടായി. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ വിളിച്ചു വെക്കാം. വെളിച്ചെണ്ണയിൽ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇപ്പൊ ചൂടായിട്ടുണ്ടെന്ന് കണ്ടിട്ട് ചൂടായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതുണ്ടോ എന്ന് നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാം. ഇത്തിരി മാവ് എടുത്ത് അതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമ്മളൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് വെച്ചേക്കണം. നമ്മളിത് മാവ് എടുക്കുമ്പോഴത്തേക്ക് വെള്ളത്തിൽ കൈ മുക്കിയിട്ട് വേണം മാവ് ഉരുട്ടി എടുക്കേണ്ടത്. ഇതേ രീതിയിൽ വന്നിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അടുക്കൊരു ഊട്ട ഇട്ടിട്ട് ഉണ്ട എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ ഓരോന്നും അങ്ങനെ ഉരുട്ടി ഇടുക.
ആദ്യം ഇട്ടത് നമുക്കൊന്ന് ഇളക്കി നോക്കാം. ഇളക്കി അത് തിരിച്ചിടാം. തീ ഇടയ്ക്കിടയ്ക്ക് കൂട്ടിയും കുറച്ചുമൊക്കെ ഇട്ട് കൊടുക്കണം. ഒറ്റ തീയിലങ്ങ് ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അടിവശം കഴിയാൻ സാധ്യതയുണ്ട്. കടം മൂത്തിട്ടുണ്ട്. നമുക്കൊരു ഒരു പ്ലേറ്റിലേക്ക് രണ്ട് ടിഷ്യൂ പേപ്പർ ഇട്ടിട്ട് അതിനകത്തേക്ക് കോരിയിടാം. അപ്പോൾ ഈ ഉഴുന്ന് അരയ്ക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് വെള്ളം ചേർത്ത് അരയ്ക്കുന്നത് കൊണ്ടോ അരിപ്പൊടി ചേർക്കുന്നത് കൊണ്ടോ ഒന്നും വടയ്ക്ക് ഒരു പ്രശ്നവും ഉണ്ടാകത്തില്ല. നല്ല സോഫ്റ്റായിട്ടുള്ള വടയായിരിക്കും. എണ്ണയും അധികം പിടിക്കത്തില്ല. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി എടുക്കാം. ബാക്കി കൂടി നമുക്ക് എടുക്കാം. വട ഒരു ഷേപ്പായിട്ട് വരാൻ വേണ്ടി നമ്മുടെ കയ്യിൽ വെച്ച് എടുക്കുന്നത് അങ്ങനെ ശരിയായില്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു അരിപ്പ എടുക്കുക. ഈ അരിപ്പയുടെ മുകളിലേക്ക് ഈ മാവ് ഇങ്ങനെ വെക്കുക. വെച്ചതിന് ശേഷം നടുക്കൊരു ദ്വാരം ഇട്ട് കൊടുക്കുക. നല്ല കറക്റ്റായിട്ട് ഇട്ട് എണ്ണയിലേക്ക് ഇടുക. ഇപ്പോൾ ഉഴുന്നുവട എല്ലാം റെഡി ആയിട്ടുണ്ട്. 200 ഗ്രാം ഉഴുന്നാണ് എടുത്തത്. അതിനൊരു 18 വട ഉണ്ടാക്കി. അപ്പോൾ ഇതിന് നമ്മൾ സോഡാപ്പൊടിയോ ഈസ്റ്റോ അങ്ങനെയുള്ള ഒരു സാധനം ചേർക്കേണ്ട. ധൈര്യമായിട്ട് ഈ രീതിയിൽ വടയുണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പൊ ഇതിന്റെ കൂടെ കഴിക്കാനെന്ന് വെച്ചാൽ ഒന്നേ ചമ്മന്തി, തേങ്ങ അരച്ച ചമ്മന്തിയോ അല്ലെങ്കിൽ സാമ്പാറോ കൂട്ടി കഴിക്കാം.